സമാധാനപരമായി സമരം നടത്തുന്നതിന് ഒരു തടസ്സവും ഉണ്ടാവില്ല. അത് ജനാധിപത്യത്തിൽ അത് ഓരോരുത്തരുടെയും അവകാശമാണ്. ഇപ്പൊ ഈ പ്രശ്നത്തിന്റെ പേരിൽ രണ്ടു മാസമായിട്ട് ഇവിടെ സമരങ്ങൾ നടക്കുക, വ്യാപക സമരം നടന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? പക്ഷേ ശ്രീ വൈക്കം വിശ്വം പറഞ്ഞിരിക്കുന്നത് സെക്രട്ടേറിയറ്റിൽ ഒരാളെ പോലും കയറ്റത്തില്ല. അതാണെങ്കിൽ ഗവൺമെന്റ് പിന്നെ അതിൻ്റെതായ വഴികൾ നോക്കേണ്ടി വരും. അതേസമയത്ത് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് സമാധാനപരമായിരിക്കും. ഇതിലേതാ ശരി? ശ്രീ കോടിയേരി പറഞ്ഞതാണ് ശരിയെങ്കിൽ ഇവിടെ ഒരു പ്രശ്നവും ഇല്ല. സമരം ചെയ്യുന്നതിനുള്ള എല്ലാവിധത്തിലുള്ള അവകാശവും എല്ലാവർക്കും ഉള്ളതാ. അത് ആരും ചോദ്യം ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. പക്ഷെ സെക്രട്ടേറിയറ്റ് ഒരാളെ കയറ്റില്ലെന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യത്തിൽ ഒരു ജനാധിപത്യ ശൈലിയിലുള്ള ഒരു സമീപനമല്ല. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അതേ ഉള്ളു പ്രശ്നം. പക്ഷെ ശ്രീ കോടിയേരി ഇന്നലെ പറഞ്ഞു സമാധാനപരമാണ്. അപ്പൊ ഇതിൽ ആര് പറഞ്ഞതാണ് ശരിയെന്ന് അവർ വ്യക്തമാക്കിയാൽ മതി, ഈ ആശങ്കയൊക്കെ മാറും.